ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ കിച്ചൺ ഷിഫാസ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷമി കബാബാണ്. ഇതിനു മുൻപായിട്ട് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നല്ല കമൻറ്റ്സ് തരാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് ഷമി കബാബ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് ചിക്കൻ, മട്ടൺ, ബീഫ് ഏതുപയോഗിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മട്ടൺ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയും ഡിഫറെൻറ്റുമായിട്ടുള്ളൊരു കബാബാണ്. ഇതിനുവേണ്ടി ഞാനിവിടെ ആദ്യം ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് മട്ടൺ ഹാഫ് കുക്കാക്കിയെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മട്ടൺ വേവ് കുറഞ്ഞതാണെങ്കിൽ നമുക്ക് വേവിക്കാതെ ഡയറക്റ്റ് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് അര കപ്പ് കടലപ്പരിപ്പ് 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് നല്ലതുപോലെ വാഷ് ചെയ്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് വറ്റൽമുളകാണ്. ഞാനൊരു 6 വറ്റൽമുളകാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു 2 ബേ ലീവ്സ് ഇട്ട് കൊടുക്കാം. അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് പെപ്പർ കോൺസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ലാസ്റ്റ് പൗഡറാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നിങ്ങൾ വേവിക്കാത്ത മട്ടണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 1-2 കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് 5 മുതൽ 8 മിനിറ്റ് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാനിതിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലുള്ള ബേ ലീവ്സൊക്കെ നമുക്കൊന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് ഗ്രൈൻഡറിൽ അരയ്ക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഫൈൻ പേസ്റ്റായിട്ടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇന്ന് നമുക്ക് റോൾ ചെയ്യാവുന്ന ആ ഒരു തരത്തിൽ നമ്മൾ ഇത് അരച്ചെടുത്താൽ മതി. ഞാനിത് 2 വട്ടമായിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ ജാറാണെങ്കിൽ 1 തവണ കൊണ്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിതിവിടെ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പം ഞാനിത് മുഴുവനായിട്ടിവിടെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പുതിനയില, നല്ല ഫ്രഷ് പുതിനയില തന്നെ നിങ്ങൾ ചേർക്കണം. നല്ലതുപോലെ വാഷ് ചെയ്ത് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പുതിനയുടെ ഇലയുടെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് 1/2 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ നന്നായിട്ടിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നെയ്യെല്ലാം ചിലർ ആഡ് ചെയ്യാറുണ്ട്, പക്ഷെ ഞാനിത് ആഡ് ചെയ്യുന്നില്ല. നമ്മൾ നെയ്യ് എണ്ണയ്ക്ക് ഇതുപോലെ ചേർക്കാന്നുണ്ടെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കത്തില്ല, പക്ഷെ ഇതങ്ങനെ ചേർത്തിട്ടില്ലെങ്കിലും ഇതിലൊട്ടും എണ്ണ കുടിക്കുന്നില്ല. ഇതിലേക്ക് 1/2 മുറി ചെറുനാരങ്ങ നീര് കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു അളവ് ഉപയോഗിച്ച് ഞാനിവിടെ 1/10 കബാബ് തയ്യാറാക്കുന്നുണ്ട്. ഇനി നമ്മൾ കൈ നല്ലതുപോലെ വാഷ് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ കൈവെള്ളം ഒന്ന് വെള്ളം കൊണ്ട് നനച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു സർക്കിൾ ഷേപ്പിൽ അല്പം കനത്തിൽ തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതുപോലെ കനത്തിലാണ് നമ്മളിത് വാങ്ങിക്കാൻ കിട്ടാറ്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കാം. ഞാനിത് ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം 1 മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം.
മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. നല്ല ലോ ഫ്ലെയിമും ആവരുത്, അതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടും നിങ്ങൾ ഒരിക്കലും ഫ്രൈ ചെയ്യരുത്. ഞാൻ ഒരേ സമയം രണ്ട് കബാബ് ആണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുകൾ ഭാഗം എല്ലാം മൊരിഞ്ഞു പോകും, ഉൾഭാഗം വേവുകയും ഇല്ല. നേരെ മറിച്ച് അതുപോലെ തന്നെ ലോ ഫ്ലെയിം ആണെങ്കിൽ വല്ലാതെ എണ്ണ കുടിക്കും, നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടില്ല. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ഫ്ലെയിം കൂട്ടിയും കുറച്ചും വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ കബാബ് ഇവിടെ ഇങ്ങനെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് ഒരു സ്ട്രെയിനറിലിട്ടിട്ട് ഇതിലുള്ള എണ്ണ വാരുന്നതിന് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. ഇതുപോലെ ബാക്കിയുള്ള കബാബ് നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതുപോലെ റൗണ്ടാക്കി എടുക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, പെട്ടെന്ന് തന്നെ അത് ഷേപ്പായി കിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നിട്ട് നമുക്കിത് എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഷമി കബാബ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളത് മിൻറ്റ് ചട്നിയാണ്, പക്ഷെ ഞാൻ ടൊമാറ്റോ കെച്ചപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ വീഡിയോസുമായി വരുന്നതായിരിക്കും. താങ്ക് യു.